Hi friends, welcome to Mates. അപ്പോൾ നമ്മുടെ ഓയിൽ ചേഞ്ച് ചെയ്തതിന് മുമ്പായിട്ട് വണ്ടി ഒന്ന് വാമപ്പ് ആയിരിക്കണം. അപ്പോൾ മിനിമം ഒരു 5 മിനിറ്റെങ്കിലും വണ്ടി ഒന്ന് സ്ലോ വർക്കിങ്ങിൽ റൺ ചെയ്യുക. അതല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പോയി വന്നതാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഒരുപാട് ലോങ് ഒക്കെ പോയി വന്നതാണെങ്കിൽ ഒരു 10 മിനിറ്റ് റെസ്റ്റ് കൊടുത്തതിന് ശേഷം നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്യുന്നതാണ് നല്ലത്. ഓയിൽ ചേഞ്ചിങ്ങിനെ പറ്റിയിട്ടുള്ള ഒരുപാട് ഡീറ്റെയിൽഡ് വീഡിയോസ് നമ്മൾ മുമ്പ് ഇട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ഒരുപാട് നീട്ടിപ്പരത്തിയിട്ട് കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല. നമ്മളെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കെല്ലാം ഒരുവിധം പോയിന്റുകളൊക്കെ അറിയാമായിരിക്കും. അപ്പോൾ ഞാനിവിടെ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളെ ഓയിൽ ഡ്രെയിൻ ചെയ്യാനുള്ള പാത്രമാണ് കേട്ടോ ഈ കാണുന്നത്. പഴയൊരു ഹെൽമെറ്റാണ്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ ഞാനിവിടെ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഓയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഇതുവരെ ഞാൻ ഉപയോഗിക്കാത്തൊരു ഓയിലാണ്. ലിക്വിമോളിയുടെ ഒരു ഓയിലാണ് ഞാൻ ഉപയോഗിക്കാൻ പോകുന്നത്. ഇതിൻ്റെ കാര്യം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. നമ്മളെ മുമ്പ് ഉപയോഗിച്ചിരുന്ന ഓയിൽ പിന്നെ എന്താ പറയുക, പെർഫോമൻസ് കുറച്ച് മോശമായ സമയത്ത് ഞാൻ മേടിച്ച് വെച്ചതായിരുന്നു. ഒരുപാട് മുമ്പ് മേടിച്ച് വെച്ചതാണ്. പിന്നെ അതിന് ശേഷം വണ്ടിക്കുണ്ടായ മാറ്റങ്ങളും ഉള്ള കാര്യങ്ങളെല്ലാം ഞാൻ കഴിഞ്ഞ മോട്ടോൾ എന്നുള്ള എഞ്ചിൻ ഓയിലിൻ്റെ റിവ്യൂവിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണുക നിങ്ങൾ തീർച്ചയായിട്ടും. അപ്പോൾ ഇതാണ് നമ്മളെ ഡ്രെയിൻ ബോൾട്ട്. നമ്മളെ ഗിയർ ഉള്ളതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മളെ ഡ്രെയിൻ ബോൾട്ട് യൂണിക്കോണിന് വരുന്നത്. പിന്നെ ഇത് നേരെ താഴത്തോട്ട് നിൽക്കുന്ന രീതിയിലാണ്. ചില വണ്ടികളിൽ നേരെ ഇങ്ങനെ ഓപ്പോസിറ്റായിട്ട് നമ്മളെ ഫേസ് ടു ഫേസ് ആയിട്ട് നിൽക്കുന്ന രീതിയിലായിരിക്കും ബോൾട്ട് ഉണ്ടായിരിക്കുക. ഇത് 12 mm ബോൾട്ടാണ്. അപ്പോൾ 12 mm റിംഗ് സ്പാനർ ഉപയോഗിക്കുക. പിന്നെ നമ്മളിത് 5 മിനിറ്റ് നമ്മൾ നേരത്തെ ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വണ്ടി ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മളിത് ഇതുപോലെ നമ്മുടെ ഓയിൽ സ്റ്റിക്ക് ഒന്ന് ഓപ്പൺ ചെയ്തിടുക. അപ്പോൾ നമ്മളെപ്പോഴും ഓയിൽ ഡ്രെയിൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ലൂസ് ചെയ്തിടുന്നത് നല്ലതാണ്. ഇനി നമുക്ക് ഡ്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഡ്രെയിൻ ചെയ്യുന്ന ഏത് പാത്രത്തിലാണോ നിങ്ങൾ ഡ്രെയിൻ ചെയ്യുന്നത് ആ പാത്രം അവിടെ താഴെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ 12 mm സ്പാനർ എടുത്തിട്ട് അത് ലൂസ് ചെയ്യുക. അപ്പോൾ ലൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ എന്താ പറയുക, പരമാവധി അതിൻ്റെ ബോൾട്ടിൻ്റെ നെക്കൊന്ന് കംപ്ലൈൻറ്റ് ആവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ നമ്മൾ ഈ സെയിം ബോൾട്ട് തന്നെ 2-3 പ്രാവശ്യം ഒരു ഓയിൽ ചേഞ്ചിങ്ങിന് ശേഷം നമ്മൾ ഈ ബോൾട്ടൊന്ന് ചേഞ്ച് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ബോൾട്ടിന് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നത് വെച്ചാൽ പിന്നെ ഓയിൽ ലീക്കായി പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ബോൾട്ടിൻ്റെ വാഷറുണ്ട്, ആ വാഷറും കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെങ്കിൽ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഞാൻ ഒരു ഷോർട്ട് വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മോട്ടോൾ എഞ്ചിൻ ഓയിൽ. ഇതാ കണ്ടില്ലേ, 4300 കിലോമീറ്ററിന് ശേഷമാണ് ഞാൻ ഈ ഓയിൽ മാറ്റിയത്. അപ്പോൾ 4300 വരെ ഉണ്ടായ കാരണം എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ ആ ഒരു പിന്നെ റിവ്യൂ വീഡിയോയിൽ തൊട്ട് മുമ്പ് ചെയ്ത ആ ഒരു മോട്ടോൾ എഞ്ചിൻ ഓയിലിൻ്റെ റിവ്യൂ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാണാത്ത ആൾക്കാരൊന്ന് പോയി കാണാം. ഞാൻ എപ്പോഴും പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. നമ്മുടെ സ്റ്റാൻഡിൻ്റെ ഒരു ഭാഗത്ത് എന്തെങ്കിലും ഒരു സാധനം കുറച്ചൊരു ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഓയിൽ എന്ത് ചെയ്യാം, മാക്സിമം ഓയിൽ നമുക്ക് ഡ്രെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ നമ്മുടെ മുമ്പ് ഉള്ള വീഡിയോകളിലൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാം. പിന്നെ അതേപോലെ നമ്മളിത് ഡ്രെയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും നമ്മളിത് ഡ്രെയിൻ ചെയ്യാൻ വേണ്ടി വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മാക്സിമം ഓയിൽ ഡ്രെയിൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ ഈ ബോൾട്ടിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ എടുത്ത പണിയൊക്കെ നമ്മൾ വീണ്ടും എടുക്കേണ്ട ഒരു സ്ഥിതി വരും. അപ്പോൾ അതുകൊണ്ട് പരമാവധി നമ്മുടെ ബോൾട്ടിൻ്റെ കണ്ടീഷൻ കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ടേ ആ പഴയ ബോൾട്ട് തന്നെ ഇടാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ എഞ്ചിൻ ഓയിൽ മേടിക്കുന്ന സമയത്ത് തന്നെ ഒരു ബോൾട്ട് കൂടി മേടിച്ച് വെക്കുക. 10 രൂപ അല്ലെങ്കിൽ 20 രൂപയുടെ പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ബോൾട്ട് ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ടൈറ്റാക്കുക എന്ന് പറഞ്ഞാൽ ഒരു അപാര ടൈറ്റൊന്നും ആക്കണ്ട. ഒരു ഏകദേശം നമുക്കറിയാലോ ആ ഒരു ലെവലിൽ ടൈറ്റ് ചെയ്യുക. നമ്മളെ കയ്യിൽ ടോർക്ക് റഞ്ചൊന്നുമില്ല. അപ്പോൾ ഒരു ഏകദേശം നമ്മൾ അതായത് ആ ബോൾട്ടിനോ വാഷറിനോ കംപ്ലൈൻറ്റ് വരാത്ത രൂപത്തിലൊക്കെ ഉള്ളൊരു ടൈറ്റിങ് ചെയ്യുക. ഓക്കെ, അതിന് ശേഷം നമ്മുടെ ഓയിൽ സ്റ്റിക്ക് ഇതുപോലെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ എഞ്ചിൻ ഓയിൽ ഒഴിക്കുന്ന ആ ഭാഗത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഇതാണ് നമ്മുടെ എഞ്ചിൻ ഓയിൽ. അപ്പോൾ ഇത് 10W40 ഗ്രേഡ് ഓയിലാണ്. അപ്പോൾ യൂണിക്കോണിന് സാധാരണ 10W30 ആണ് കമ്പനി റെക്കമെൻഡ് ചെയ്യുന്ന ഓയിൽ എന്ന് പറഞ്ഞാൽ. ഹോണ്ടയുടെ 10W30 ജെനുവിൻ ഓയിലാണ് അവർ പറയുന്നത്. അപ്പോൾ നമുക്ക് 10W എന്നുള്ള ആ ഒരു സംഭവം മാറാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. 30 എന്നുള്ളത് 40 ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. കാരണം നമ്മുടെ നാട്ടിലെ ഒരു കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് നമുക്ക് 30 ആണെങ്കിലും 40 ആണെങ്കിലും വലിയ മാറ്റങ്ങളൊന്നും അവിടെ വരുന്നില്ല. അപ്പോൾ ഈ ഒരു ഓയിൽ സിന്തറ്റിക് ബേസ്ഡ് ഓയിലാണ്. അപ്പോൾ ഇതിന് അത്യാവശ്യം ഒരു പ്രൈസ് ഉണ്ട്. ഒരു 700 രൂപ നമ്മുടെ നാട്ടിൽ നിന്ന് മേടിച്ച് തന്നെയാണ്. ഇതേ സാധനം തന്നെ നമ്മുടെ ഓൺലൈനിൽ മേടിക്കുകയാണെങ്കിൽ വളരെ കുറവാണ്, 500 സംതിങ് ഒക്കെ വരുന്നുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് ക്യാഷ് കൊടുത്ത് നമ്മൾ വലിയ ഓയിൽ മേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഉപയോഗിക്കുന്ന ഓയിൽ നല്ല പെർഫോമൻസ് ഉണ്ടെങ്കിൽ അത് തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി. അതേപോലെ ഞാൻ ആ മോട്ടോളിൻ്റെ റിവ്യൂവിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടി ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ നീളത്തിലുള്ളൊരു ട്യൂബ് ഉള്ളത് കൊണ്ട് നമുക്ക് ഫണലിൻ്റെ ആവശ്യമൊന്നുമില്ല. വളരെ പെട്ടെന്ന് എന്ത് ചെയ്യുക, പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല, കുറച്ച് സമയമെടുക്കും. പക്ഷേ വളരെ സേഫായിട്ട് നമുക്ക് ഒഴിക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ സാധാരണ ക്യാനാണെങ്കിൽ ഒരുപാട് ഓയിൽ നമ്മൾ പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് പണി പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ഓയിൽ ഒറ്റയടിക്ക് ഒഴിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയും ചെയ്യാൻ പാടില്ല. വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമായിരിക്കണം നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. അതിനുശേഷം അതിൻ്റെ ചുറ്റുഭാഗമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യുക. അതേപോലെ നമ്മുടെ ഓയിൽ സ്റ്റിക്കും നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഓയിൽ ലെവൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ
ഇത് നമ്മൾ ജസ്റ്റ് ഇടയ്ക്കൊരു 1000 അല്ലെങ്കിൽ 2000 കിലോമീറ്ററൊക്കെ ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. ഇത് കണ്ടില്ല, ആ ഒരു ഗ്രിപ്പിൻ്റെ പോർഷൻ്റെ മുകളിലേക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ മുകളിലേക്ക് ഇപ്പോൾ നിൽക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓയിൽ ഇനിയിപ്പോൾ ഒന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം ഒന്ന് പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഓയിൽ മൊത്തത്തിലൊന്നും ഇങ്ങോട്ട് റൊട്ടേറ്റ് ചെയ്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ ഓയിൽ സമ്പിലുള്ള അളവ് കുറച്ച് കുറയും. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ ഇപ്പോൾ കാണിക്കുന്നത്. ഇപ്പോൾ യൂണിക്കോണിന് 1 ലിറ്ററാണ് കറക്റ്റ് ഓയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. 900 ഒഴിക്കരുത്, അതേപോലെ 1200 ഒന്നും ഒഴിക്കരുത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു എന്താ പറയുക, ഫസ്റ്റ് ഒരു 500 കിലോമീറ്റർ ഓടിച്ചതിൻ്റെ ഒരു റിവ്യൂ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വണ്ടി നല്ല സ്മൂത്താണ്, അത്യാവശ്യം മൈലേജ് കിട്ടുന്നുണ്ട്. നോർമൽ നമ്മളെ മുമ്പ് കിട്ടിയിരുന്ന മൈലേജ് തന്നെ കിട്ടുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അതേപോലെ തന്നെ എനിക്ക് തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ മോട്ടോളിനെ കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ ഹീറ്റ് ആവുന്ന പോലെ എനിക്ക് തോന്നി എന്നുള്ളതാണ്. കുറച്ചും കൂടി കൂടുതൽ ഹീറ്റ് ആവുന്നുണ്ട് എന്ന് തോന്നി, ഒരുപാട് ലോങ് ഒക്കെ നമ്മൾ ഓടുന്ന സമയത്ത്. അപ്പോൾ ഇത് മാത്രമുള്ളൊരു വ്യത്യാസമായിട്ട് എനിക്ക് തോന്നുന്നത്, വേറെ എല്ലാം സെയിം തന്നെയാണ്. അപ്പോൾ 500 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ പെർഫോമൻസ് അറിയണമെങ്കിൽ മിനിമം ഒരു 1000 അല്ലെങ്കിൽ 1500 എത്തണം, എന്നാലേ നമുക്ക് ഏകദേശം അറിയുള്ളൂ. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു റിവ്യൂ നമ്മൾ പിന്നീട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ചോദ്യങ്ങളും അതുപോലെ അനുഭവങ്ങളും നമ്മുടെ കമൻറ്റിലൊന്ന് രേഖപ്പെടുത്താൻ, മറ്റുള്ളവർക്കും കൂടി അത് ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.